കളർ പേപ്പർ ഉപയോഗിച്ച് പെൻ സ്റ്റാൻഡ് ഉണ്ടാക്കുന്നതിന് വേണ്ടി 2 കളർ A4 ചാർട്ട് പേപ്പറോ ഉപയോഗിക്കാവുന്നതാണ്. ഇവിടെ ചാർട്ട് പേപ്പറാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പേപ്പറിനെ സമചതുരത്തിൽ ഇതുപോലെ മുറിച്ചെടുക്കുക. ഇതുപോലെ 2 പേപ്പറും സമചതുരത്തിൽ മുറിച്ചെടുക്കേണ്ടതാണ്. പേപ്പറിൻ്റെ മടക്കുകൾ നന്നായി അമർത്തി മടക്കേണ്ടതാണ്. മുറിച്ചെടുത്തതിന് ശേഷം രണ്ട് പേപ്പറുകളും ഇതുപോലെ സമചതുരത്തിൽ മുറിച്ചെടുത്തു. ഇനി ഇതിനെ നേരെ ഓപ്പോസിറ്റ് ഭാഗത്തേക്ക് മടക്കുക. നിവർത്തിയതിന് ശേഷം വീണ്ടും നേർ പകുതിയാക്കി മടക്കുക. വീണ്ടും നിവർത്തിയിട്ട് ഓപ്പോസിറ്റ് സൈഡിലേക്ക് പകുതിയാക്കി മടക്കുക. 2 പേപ്പറുകളും ഇതുപോലെ ചെയ്തെടുക്കുക. മടക്കുകൾ നന്നായി അമർത്തി മടക്കണേ. ഇനി ഇതിൻ്റെ ഒരു ഭാഗം ത്രികോണാകൃതിയിൽ ഉൾഭാഗത്തേക്ക് ഇതുപോലെ മടക്കുക. 2 ഭാഗങ്ങളും കൃത്യമായി മടക്കി കൊടുക്കുക. മടക്കുകൾ നന്നായി അമർത്തി മടക്കുക. ഇനി നേരെ താഴെ ഭാഗത്തേക്ക് ഇതുപോലെ മടക്കുക. ഇതുപോലെ അടുത്ത പേപ്പറും മടക്കി എടുക്കുക. ഇനി ഈ പേപ്പറിനെ നേർ പകുതിയാക്കി മടക്കി അടുത്ത പേപ്പറും ഇതുപോലെ നേർ പകുതിയാക്കി മടക്കുക. ഇനി ഇതിൻ്റെ വരകൾ തമ്മിൽ യോജിക്കുന്ന ഈ ഭാഗത്ത് ഒന്നിനു ഉള്ളിലേക്ക് ഇതുപോലെ ഉൾവശത്തേക്ക് വെച്ച് കൊടുക്കുക. നേരെ തിരിച്ച് മറുഭാഗവും ഇതുപോലെ ചെയ്യുക. ഇനി ഇത് ഉള്ളിൽ നിന്ന് അഴിഞ്ഞു പോരാതിരിക്കാൻ വേണ്ടി പശ തേച്ച് ഇളകി പോരാതിരിക്കാൻ വേണ്ടി നമ്മൾ ഉൾഭാഗത്ത് പശ തേച്ച് ഒട്ടിക്കുക. എല്ലാ ഭാഗവും ഇതുപോലെ പശ തേച്ച് ഒട്ടിക്കുക. ഇനി ഇതിനെ നേർ പകുതിയാക്കി മടക്കുക. എന്നിട്ട് ഇതുപോലെ നിവർത്തിയെടുക്കുക. മടക്കുകൾ നന്നായി അമർത്തി മടക്കി കൊടുക്കുക. ഇനി ഇതിൻ്റെ താഴ്ഭാഗം ഒട്ടിച്ചെടുക്കുന്നതിനു വേണ്ടി സമചതുരത്തിൽ ഒരു കഷ്ണം മുറിച്ചെടുത്ത് പെൻ സ്റ്റാൻഡ് അതിനു മുകളിൽ വെച്ച് വരച്ചെടുക്കുക. ഇതിനെ കത്രിക ഉപയോഗിച്ച് മുറിച്ചെടുക്കുക. മുറിച്ചെടുത്തതിന് ശേഷം ആ പേപ്പറിൽ പശ തേച്ചതിന് ശേഷം പെൻ സ്റ്റാൻഡ് അതിന് മുകളിൽ വെച്ച് ഒട്ടിച്ചെടുക്കുക. ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ പെൻ സ്റ്റാൻഡ് റെഡിയായി.